മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ശേഖരിച്ച മാലിന്യങ്ങൾ കൈമാറി. 14,970 കിലോ മാലിന്യമാണ് സംസ്കരണത്തിനായി കൈമാറിയത്. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സ്മിത ഫ്ലാഗ് ഓഫ് ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിത കർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ശേഖരിച്ച മാലിന്യമാണ് ശാസ്ത്രീയ സംസ്കരണത്തിനായി കൈമാറിയത്. ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ ശേഖരിച്ച 14,970 കിലോ കുപ്പിച്ചില്ല് മാലിന്യമാണ് കൈമാറിയത്. പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നും ജനുവരി മാസത്തിൽ ശേഖരിച്ച മാലിന്യമാണ് കൈമാറിയത്. ശേഖരിച്ച കുപ്പി, ചില്ല് എന്നിവ കോനാരി പോളിമേഴ്സ് ഏജൻസിക്കാണ് കൈമാറിയത്. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സ്മിത ഫ്ലാഗ് ഓഫ് ചെയ്തു. വൈസ് പ്രസിഡന്റ് ആമിനടത്തിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സത്യൻ മുണ്ടയിൽ, ജിജിത സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ കുഞ്ഞാലി മമ്പാട്ട്, സുനിത രാജൻ, കോനാരി പ്രതിനിധികളായ റഹാസ്, ആസിഫ്, ഷൈജു, ഹരിത കർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരുടെയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെയും പിന്തുണയോടെ മുഴുവൻ വീടുകളിലും കയറിയാണ് ഹരിത കർമ്മസേനാംഗങ്ങൾ ഇത്തരത്തിൽ ക്യാമ്പയിൻ പ്രവർത്തനം സംഘടിപ്പിച്ചത്. കോവിഡ് കാലത്ത് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പിന്നോക്കം പോയ ഗ്രാമപഞ്ചായത്തിൽ 2022 ജൂൺ മാസത്തിലാണ് ഹരിത കർമ്മസേന പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ മാതൃകാപരമായ രീതിയിൽ ഹരിത കർമ്മസേന പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സ്മിത അറിയിച്ചു. വരും മാസങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണത്തിന്റെ തുടർച്ചയായി തുണി മാലിന്യ ശേഖരണ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.